ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകും നമ്മുടെ GTA 5 ഒരു മറ്റൊരു വീഡിയോ കാലൊക്കെ തന്നെ ആയിട്ടാണ്. ഇന്നൊരു ചെറിയൊരു ഓഫ് റോഡ് വീഡിയോ കാലൊക്കെ തന്നെ ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകണം. ഓക്കെ, ഇപ്പോൾ എന്താണ് ഈ കാണിക്കണേ? അയ്യോ, ഇതൊക്കെ പബ്ലിക്കിലോ? ശരി ഒന്ന്. അപ്പോൾ നമ്മളെന്തായാലും ഇന്നൊരു ഓഫ് റോഡ് മെഷീനായിട്ടാണ് നമ്മളിന്ന് വന്നേക്കണം. ഓക്കെ, നമ്മുടെ ജീപ്പ് റൂബിക്കോണാണ്. ഇതാണ് മൊത്തം സാധനം ഉണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിന്ന് മൗണ്ട് ചില്ലിയുടെ കയറി ഇറങ്ങാനായിട്ട് പോവാണ്ട് ഗൈസ്. എൻ്റെ മോനെ, വണ്ടി എന്നാലും വേറെ ലെവല് വണ്ടിയാണ്. രക്ഷയില്ല കേട്ടോ, ബാറ്ററി സൈക്കിളും കാര്യമൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് വണ്ടി നല്ല ഫുള്ളി മോഡിഫൈഡ് നല്ല പെട്ട സാധനമുണ്ട്, ഒന്നും പറയല്ല. നമുക്ക് എന്തായാലും വണ്ടിയുടെ അകത്തേക്ക് നേരെ കയറാം. ഓക്കെ, അപ്പം ഇതാണ് വണ്ടിയുടെ ഒരു ഇൻറ്റീരിയർ എന്നൊക്കെ പറയുകയാണെങ്കിൽ. സ്റ്റാർട്ട് ചെയ്തപ്പോൾ രസമുണ്ടോ, സീൻസാണ്, ഒന്നും പറയല്ല. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്ക് എടുക്കുന്നുണ്ട്. ആ റെഡ് ലൈറ്റൊക്കെ വരുമ്പോൾ വണ്ടി വേറെ ലെവല് സാധനമാണ്, ഒന്നും പറയല്ല കേട്ടാ. ഓഫ്, എൻ്റെ മോൻ. ഓക്കെ, ഇത് നമുക്ക് എന്തായാലും നൈസായിട്ട് വണ്ടി കാലം കിട്ടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ദേ നല്ല ഗ്രാഫിക്സിലും കാലൊക്കെ തന്നെ കളിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും കണ്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും എങ്ങനെയുണ്ടെന്ന് നിങ്ങളെന്തായാലും കമൻറ്റിൽ അറിയുക. ഓക്കെ, ഇതുപോലെ ഈ ജീപ്പും കാലൊക്കെ അങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, എന്തായാലും സംഭവം വേറെ ലെവല് സാധനമുണ്ട്, ഒന്നും പറയാനില്ല. എൻ്റെ മോനെ, ഹെഡ് ലൈറ്റും കൂടി നമ്മളിങ്ങനെ ഓണാക്കിയിട്ടുണ്ട്. മുകളിലത്തെ ലൈറ്റ്സും കാലൊക്കെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നൈസായിട്ട് വഴിക്കൂടെ തന്നെ പോവാം. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വഴി പിടിക്കാം. നമ്മൾ കാലൊക്കെ ഇട്ടിട്ടുണ്ട് ഈ വഴി പിടിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു വഴി പിടിച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ഓഫ് റോഡ് വഴികളും കാലൊക്കെ തന്നെ ഉണ്ടോ? ഇത് ആരോട് സാധിക്കും? ഒരു രക്ഷയില്ലാതെ ഓഫ് റോഡ് കാര്യങ്ങൾ. എന്തായാലും മൗണ്ട് ചില്ലിയാടാണ് ഏറ്റവും നമ്മുടെ GTA 5 ഏറ്റവും വലിയൊരു പൊക്കത്തൊരു മല എന്ന് പറയുന്നത് നമ്മുടെ മൗണ്ട് ചില്ലിയാട് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകണമെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി ചാനലും കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് കാര്യങ്ങൾക്കൊരു 500 ലൈക്സാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ടാർഗറ്റിലേക്ക് എത്തിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈസായിട്ട് ഈ ഒരു റിപ്പോർട്ട് തന്നെ പോവാം. അത്യാവശ്യം നല്ല രീതിക്ക് കണ്ടോ, മണ്ണും കാലൊക്കെ തന്നെയാണ്. എന്തായാലും ജീപ്പാണ്, വേറെ ഏതെങ്കിലും വണ്ടി ഇറങ്ങി എന്തായാലും പണി കിട്ടിയാൽ നമുക്ക് കുറച്ച് ടാസ്ക് കണ്ടു. അപ്പം അത് നൈസായിട്ട് കുറിച്ചൊരു മല കൊണ്ട് ഇത്ര വലിയ വീട് കാര്യമൊക്കെ പോകണം എന്ന് വെച്ചാൽ ഒന്നും കിട്ടില്ല. ഓക്കെ, ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നേരെ താഴേക്ക് ഇറങ്ങാം കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെയാണ് തൂണും കാലൊക്കെ കൊണ്ടെന്ന് വെച്ചാണ് ഈ മാതിരി ഒരു പറയല്ലടാ. എൻ്റെ മോനെ, ഓ മരത്തിന് ഇത്ര കുറവ്. മരം ഇടിച്ച് പൊട്ടിക്കാനാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. ഒരു ചില്ല നമ്മുടെ ഒരു ലൈറ്റ് അടക്കം അടിച്ചു പോയി എന്നുള്ളതാണ്, ഒന്നും പറയല്ല. അമ്മാതിരി പവർ അടിച്ച മരാന്നൊക്കെ. അപ്പം എന്തായാലും ആരെങ്കിലും ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ കയറി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ പ്ലീസ്. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി മലയിലേക്ക് കയറാനുള്ള ഒരു വഴികളൊക്കെ തന്നെയാണ്. വരുന്നുണ്ടോ? ഹലോ, എവിടെ പുള്ളിക്കാരൻ? ചില്ലിങ്ങിലാണെന്നൊക്കെ, ചില്മയിലാണ് പുള്ളിക്കാരൻ. നടന്നൊക്കെയാ വരത്തുള്ളൂ ഞാൻ. ഓക്കെ, കുറച്ച് പാട് വരുന്നുണ്ട്. നല്ല സീനില്ല, നല്ല ഗ്രിപ്പുള്ള ടയറായതുകൊണ്ട് വലിയ വിഷയമില്ല. MRF ടയറൊക്കെ നമ്മൾ കയറ്റിത്തന്നെ. പ്രൊമോഷനും നല്ല ടയർ ചുമ്മാ വന്നതാണ് അത്. കുറച്ച് ടാസ്ക് കണ്ടുമ്പോൾ ഇത് കുറച്ച് വിഷയമാണ്, ഇത് കുറച്ച് വിഷയമാണ്. ആ ശരി എന്നാ. ഓക്കെ, വണ്ടി പോകുന്നുണ്ട്. ഇത് കുറച്ച് വിഷയമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓ, ഫൈനലി നമ്മൾ കയറിയിട്ടുണ്ട്. പിന്നല്ല, അതൊക്കെ നിസ്സാരം.
ഓക്കെ, അപ്പൊ നമ്മളത്തും കേറിയിട്ടുണ്ട്. വലിയ വിഷയമില്ല. വടത്ത് കുറച്ച് ടാസ്ക് ആയിരിക്കും നമുക്ക് തോന്നേ. നമ്മളെന്തായാലും അത് സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ നമ്മൾ മലയുടെ തൊട്ടപ്പുറത്ത് പോയിരിക്കും. അതിന് താഴേക്ക് പോകുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ, ഓ കയറിയിട്ടുണ്ട്. വലിയ വിഷയമില്ല. സംഭവം സെറ്റാണ്ട കേസ് വെക്കുമ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് തന്നെ ഈ ഒരു വണ്ടി എത്തിക്കാം. ഓക്കെ, കേസ് പോകുമ്പോൾ അങ്ങനെ അതും കയറിയിട്ടുണ്ട്. വലിയ വിഷയമില്ല. നമുക്കൊരു ഇൻറ്റീരിയർ കിട്ടും. ഓ ഇത് സീനാണ്ട്ടത്. ടാസ്ക് ആണോണ്ട് ഓടിക്കാൻ തന്നെ. ഓക്കെ, ഇത് റോഡ് കാണാൻ തന്നെ ഭയങ്കര പാടാണ്ട. കേസ് എൻ്റെ മോനൊന്നും പറയില്ല. അത് അത് വെച്ചിട്ട് ഓടിക്കല് ടാസ്ക് തന്നെയായിരിക്കും. ഇത്തും കീറിട്ടുണ്ട്. നമ്മളിപ്പോ ഏകദേശം ഇത്രയും പൊക്കമായിട്ടോ. താഴെ മൊത്തം മഞ്ഞാണ്. നമ്മൾ അതിരാവിലെ വന്നുകൊണ്ടായിരിക്കും. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇത്തും കീറാം. നമുക്ക് ഓഫ് റോഡ് ഒന്നല്ല, വഴി കയറാം. അത് കീറത്തില്ല വഴി. ടാസ്ക് കാണുന്നാലും നമ്മൾ കയറ്റാൻ പറ്റും. നോക്കാം. കേറില്ല ഗൈസ്. അത് നല്ല കുത്തനെയുള്ള കയറ്റാണ്. കേറത്തില്ല. നമുക്കെന്തായാലും മറ്റേ വഴി തന്നെ പിടിക്കുന്നതായിരിക്കും നൈസ്. ഓക്കെ, അപ്പോൾ അത് കുറച്ച് ടാസ്ക് വഴിയാന്നൊക്കെയാണ്. നമുക്ക് അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി വലിയ വണ്ടി കൊണ്ടുവരാം. നിങ്ങളെന്തായാലും കമൻ്റിൽ അറിയിക്കട്ടോ നമുക്ക് അടുത്ത പ്രാവശ്യം ഏത് വണ്ടി കൊണ്ടുവരണം എന്നുള്ളത്. നമ്മളിട്ട് നൈസായിട്ട് കട്ടന്നിട്ടുണ്ട്. വലിയ വിഷയമില്ല. നമ്മളിപ്പോൾ ഏകദേശം മുകളിലേക്ക് എത്താറായിട്ടുണ്ടെന്നുള്ളത്. ഓ ടാസ്ക് ടാസ്ക് ടാസ്ക്. എൻ്റെ മോനെ എങ്ങനെയാണ്ടൊക്കെ പിടിച്ച് നിർത്തിയിട്ടുണ്ടായി. ഒന്നും പറയല്ല. ഇപ്പൊ തീരുമാനമായ നമ്മുടെ കേസ്. ഓക്കെ, നമുക്കെന്തായാലും ഇങ്ങനെ തിരിച്ചു കയറ്റാം. അങ്ങനെ റിവേഴ്സ് എടുത്താൽ പണി കിട്ടാനും. ബാക്കിൽ സൈക്കിൾ ഉള്ളതുകൊണ്ട് കുറച്ച് റിസ്ക് ആണ് സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ്ടൊക്കെ കുറച്ച് ടാസ്ക് ആണ്ടോ ഗൈസ്. ഈ വണ്ടി കാണണ പോലെയല്ല. കുറച്ച് റഫാണ്, കുറച്ച് ടഫാണ്, കുറച്ച് പാടാണ് വണ്ടി കണ്ട്രോൾ ചെയ്യാതെ രക്ഷമില്ല. ഓക്കെ, അപ്പോൾ ഈ വണ്ടി അല്ല, ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കേട്ടം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കേട്ടേ വഴി കണ്ടാണ്. ഓ അവിടെ ഒരു കേട്ടം വരുന്നുണ്ട് തോന്നുന്നു ദൂരെ. ടാസ്കാണ്. വഴി മാറിക്കോ, വഴി മാറിക്കോ. നീന്ന് മാറാൻ ഞാൻ പറഞ്ഞതാണ്. ആരും തന്നെ മാറിയില്ല. കുറച്ച് ആക്സലറേഷൻ കൊടുത്ത് കയറ്റിക്ക് എളുപ്പമാണ് കിട്ടും. കുറച്ച് കയറിയിട്ടുണ്ട്. ഓക്കെ, വലിയ വിഷയമില്ല. വണ്ടി എന്തായാലും ഇപ്പം സിമ്പിളായിട്ട് കയറുന്നുണ്ട്. കുറച്ച് പവറിൻ്റെ അതൊക്കെ കൊടുത്തുണ്ട്. വലിയ സിമ്പിളായിട്ട് കയറി. ഓക്കെ, ഫൈനലി നമ്മളങ്ങനെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ വണ്ടി ഏകദേശം ഇവിടം വരെ കയറത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്തെങ്കിലും അതേ വണ്ടി ഇവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ മൗണ്ട് ചില്ലിയാടിൻ്റെ മുകളിലങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഓക്കെ, ഇപ്പോൾ എന്തായാലും നമുക്കെന്തായാലും മൗണ്ട് ചില്ലിയാടിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് പോയി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ബൈക്കേഴ്സ് കാലൊക്കെ വന്നിട്ടുണ്ട്. സംഭവങ്ങളൊക്കെ സീനാണ്. മഞ്ഞായണ്ടൊക്കെ കണ്ടോ, ചുറ്റൊന്നും തന്നെ കാണുന്നില്ല. നമ്മളിപ്പോൾ ബൈനോക്കുലർ വെച്ച് നോക്കിയാലും കണ്ടോ, ഒന്നും തന്നെ കാണാൻ പറ്റില്ല കേട്ടോ. ഫുള്ള് മഞ്ഞാണ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും ഞാനൊരു എപ്പിസോഡ് വിളിച്ച് വൈൻഡ് അപ്പ് ചെയ്യാൻ നിൽക്കാൻ അവർക്കും. ഇന്നത്തെ ഒരു ചെറിയൊരു എപ്പിസോഡ് ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് തൊട്ടടുത്ത് തന്നെ ബെല്ലൊക്കെ ഞാൻ അപ്പോൾ ഇസിൻ്റെ അടുത്തൊരു കിട്ടിലും വീഡിയോ വെക്കണം എല്ലാവർക്കും. ഗുഡ് ബൈ.